Hello friends, last day we were discussing the short story Matchbox by Ashapurna Devi, and we have seen in the beginning Ashapurna Devi comparing a woman to Matchbox, and we are eagerly waiting to know how Ashapurna Devi is comparing women to Matchboxes. What we have seen last day was a couple named Ajit and Nomida living together, and a washerman comes to their house. Nomida goes to collect the dirty clothes. When she was collecting them, she just checked anything is there in the pockets of Ajit, and unfortunately and unexpectedly found a letter addressed towards her, and that was torn open and was read and was crumbled and twisted and put in his pocket by Ajit. And that made Nomida angry because it was not the first time that she experiences this kind of ugly habit from her husband. And now she turns against her and becomes very angry. There were many occasions when Nomida got angry with Ajit only because of these kinds of incidents repeating earlier also. And on the other side, Ajit was suspicious whether Nomida is getting any secret letters. And till this day, there was no such instance of getting any such secret letters or any such messages from anyone. And finally, we understood that this letter was from her mother. And we don't know what was the content of the letter. And let us see today what was inside the letter and what does happen later and how it concludes. Now, you may take your text and come to page number 18. And as I told you, just listen to me and look at the text and see how each word is pronounced. And let us see what happens next. She sits perfectly still for a minute and reads the letter through. It is nothing much, a letter from Nomida's mother. It is her standard speech. The good woman has once again placed on the record the news of her various hardships and complaints getting worse, misfortune upon misfortune. The ceiling of her room is cracked and the rainwater falls through in ceaseless streams. If this is not immediately remedied, she will have to die crushed under the weight of a collapsed roof. Of course, she does not dread that eventuality. Her daughter is a queen, her son-in-law high-minded, large-hearted, therefore, etc., etc. An indigent widow without husband or son, she was successful in consigning her daughter to a wealthy family's house on the strength of looks alone. But the good lady has never stopped taking credit at the slightest opportunity for her skill in the matter, and she has been finding such opportunities all along. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് എന്താണ്? ഒരു ലെറ്റർ വന്നത് നോമിതയുടെ ഹസ്ബൻഡ് അജിത്ത് വായിച്ചു. അതിൻ്റെ പേരിൽ അവർ തമ്മിൽ ദേഷ്യം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പ്രസ് ചെയ്യുന്നു. നോമിത മുമ്പ് പലപ്പോഴും ഇത് ഈ ഒരു മോശം പ്രവൃത്തി നിർത്താൻ വേണ്ടി പലതവണ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇറ്റ് ഈസ് ഹർ സ്റ്റാൻഡേർഡ് സ്പീച്ച്. ദ ഗുഡ് വുമൺ ഹാസ് വൺസ് അഗെയിൻ പ്ലേസ്ഡ് ഓൺ ദി റെക്കോർഡ് ദ ന്യൂസ് ഓഫ് ഹർ വേരിയസ് ഹാർഡ്ഷിപ്സ് ആൻഡ് കംപ്ലൈൻസ് ഗെറ്റിംഗ് വേഴ്സ് മിസ് ഫോർച്യൂൺ അപ്പോൺ മിസ് ഫോർച്യൂൺ. ദ സീലിംഗ് ഓഫ് എ റൂം ഈസ് ക്രാക്ക്ഡ് ആൻഡ് ദ റെയിൻ വാട്ടർ ഫാൾസ് ത്രൂ ഇൻ സീസ്ലെസ് സ്ട്രീംസ്. അപ്പോൾ എന്താണ് ഈ അമ്മയുടെ കത്തിലുണ്ടായിരുന്നത്? അമ്മക്ക് എന്നും പറയാനുള്ള പരാതികളും പരിഭവങ്ങളും ഉള്ളൊരു ലെറ്ററാണ് ഇതും. വൺസ് അഗെയിൻ പ്ലേസ്ഡ് ഓൺ ദ റെക്കോർഡ്സ് ദ ന്യൂസ് ഓഫ് ഹർ വേരിയസ് ഹാർഡ്ഷിപ്സ്. എന്താണ് ഈ കത്ത് മുമ്പും ഉള്ള കത്തുകളിലൊക്കെ ഉള്ള പോലെ തന്നെ അവളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രയാസങ്ങളെ കുറിച്ചാണ് അതിൽ പറയുന്നത്. അവൾ നേരത്തെ പറഞ്ഞ പരാതികളും പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ കൂടുതൽ മോശമായി കൊണ്ടിരിക്കുകയാണ് അവിടെ. എന്താ നമുക്ക് നോക്കാം. മിസ് ഫോർച്യൂൺ അപ്പോൾ മിസ് ഫോർച്യൂൺ. ഒരു ദുരിതം കഴിയുമ്പോഴേക്കും അടുത്ത ദുരിതം. അതാണ് അമ്മയുടെ അവിടുത്തെ സ്ഥിതി. അതൊക്കെ അറിയിച്ചുകൊണ്ടുള്ള കത്താണ്. ദ സീലിംഗ് ഓഫ് എ റൂം ഈസ് ക്രാക്ക്ഡ്. അവൾ അമ്മ താമസിക്കുന്ന വീടിൻ്റെ സീലിംഗൊക്കെ ആകെ പൊളിഞ്ഞിട്ടുണ്ട്. ആൻഡ് ദ റെയിൻ വാട്ടർ ഫാൾസ് ത്രൂ ഇൻ സീസ്ലെസ് സ്ട്രീംസ്. മഴ എങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ വീടിനകത്ത് പുഴ ഒഴുകും, അരുവി ഒഴുകും എന്ന് പറഞ്ഞാൽ വെള്ളം മുഴുവൻ വീടിനകത്താണ്. ഇഫ് ദിസ് ഈസ് നോട്ട് ഇമ്മീഡിയറ്റ്ലി റെമഡീഡ് ഷീ വിൽ ഹാവ് ടു ഡൈ ക്രഷ്ഡ് അണ്ടർ ദ വെയ്റ്റ് ഓഫ് എ കൊളാപ്സ്ഡ് റൂഫ്. ഇത് വളരെ പെട്ടെന്ന് പരിഹരിച്ചിട്ടില്ലെങ്കിൽ, റിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ വീടെ കൂടി പൊളിഞ്ഞു വീണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ കടന്ന് മരിക്കും. ഒഫ് കോഴ്സ് ഇറ്റ് ഇസ് നോട്ട് ഡ്രെഡ് ദാറ്റ് ഇവൻച്വാലിറ്റി. എൻ്റെ പ്രശ്നം അത് അങ്ങനെ ഞാൻ മരിച്ചു പോകുന്നു എന്നല്ല ഞാൻ ഭയപ്പെടുന്നത്. പിന്നെന്താണ്? ഹെർ ഡോട്ടർ ഈസ് എ ക്വീൻ. അവളുടെ മകൾ ഇന്നൊരു രാജ്ഞിയാണ്. ഹെർ
സണ്ണിൻലോ ഹൈ മൈൻഡഡ് മരുമകനാണെങ്കിലോ നല്ലൊരു മനുഷ്യൻ ലാർജ് ഹാർട്ടഡ് വളരെ ജനറസ് ആയിട്ടുള്ള നല്ല മനസ്സുള്ള ഒരു മരുമകൻ ദെയർഫോർ എറ്റ്സെട്ര എറ്റ്സെട്ര അതുകൊണ്ടൊക്കെയാണ് എന്ന് പറഞ്ഞാൽ അമ്മ താമസിക്കുന്ന വീട് ആകെ പൊളിഞ്ഞു വീഴാറായ ഒരു പഴയ വീടാണ് മകൾ താമസിക്കുന്നതോ ഒരു മൂന്ന് നില ജോയിൻ്റ് ഫാമിലിയിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ മകൾ തിരക്കേടില്ലാത്തൊരു കുടുംബത്തിലാണ് താമസിക്കുന്നത് അമ്മയുടെ വീട് ആകെ നശിച്ച് പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട് എന്ന് നമുക്ക് കിട്ടി രണ്ട് കോൺട്രാസ്റ്റിംഗ് ആണ് മകളുടെയും അമ്മയുടെയും ജീവിത പശ്ചാത്തലം ഇപ്പോൾ ഇനി അമ്മയെക്കുറിച്ചാണ് പറയുന്നത് ആൻ ഇൻഡിജൻറ്റ് വിഡോ വിതൗട്ട് ഹസ്ബൻഡ് ഓർ സൺ ഷി വാസ് സക്സസ്ഫുൾ ഇൻ കൺസൈനിങ് ഹെർ ഡോട്ടർ ടു എ വെൽത്തി ഫാമിലീസ് ഹൗസ് ഓൺ ദ സ്ട്രെങ്ത് ഓഫ് ലുക്സ് എലോൺ അൺഇൻഡിജൻറ്റ് വിഡോ അൺഇംപോവറിസ്ഡ് വിഡോ വളരെ പരമദാരിദ്ര്യം പിടിച്ച ഒരു വിധവയാണ് അമ്മ ഹസ്ബൻഡില്ല മകനില്ല പക്ഷേ അവൾ ഒരു കാര്യത്തിൽ വിജയിച്ചു എന്താണ് കൺസൈനിങ് ഹെർ ഡോട്ടർ ടു എ വെൽത്തി ഫാമിലീസ് ഹൗസ് വളരെ സമ്പന്നമായൊരു കുടുംബത്തിലേക്ക് തൻ്റെ മകളെ കെട്ടിച്ചയക്കുന്ന കാര്യത്തിൽ ആ അമ്മ വിജയിച്ചു കൺസൈനിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ഗിവിങ് എന്നാണ് ഓൺ ദ സ്ട്രെങ്ത് ഓഫ് ലുക്സ് എലോൺ എന്താ കാരണം മകളാരെ നൊമിത കാണാൻ നല്ല ഭംഗിയുള്ളവളാണ് ഷി വാസ് വെരി ബ്യൂട്ടിഫുൾ ആൻഡ് ചാമിങ് ബട്ട് ദ ഗുഡ് ലേഡി ഹാസ് നെവർ സ്റ്റോപ്പ് ടേക്കിംഗ് ക്രെഡിറ്റ് അറ്റ് ദ സ്ലൈറ്റസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഫോർ ഹർ സ്കിൽ ഇൻ ദ മാറ്റർ ഇനി ഈ അമ്മ ഉണ്ടല്ലോ എവിടെ ചാൻസ് കിട്ടിയാലും അതെടുത്ത് പറയും തൻ്റെ മകൾ ഇന്നാലിൻ്റെ തറവാട്ടിൽ ഇന്നവൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ മഹത്വം സ്വയം പൊക്കി പറഞ്ഞാൽ എവിടെ അവസരം കിട്ടുമ്പോൾ അത് അമ്മ ഉപയോഗപ്പെടുത്താറുണ്ട് ആൻഡ് ഷി ഹാസ് ബീൻ ഫൈൻഡിങ് സച്ച് ഓപ്പർച്യൂണിറ്റീസ് ഓൾ ലോങ് എവിടെയും എവിടെ പോയാലും അത് പറയാനുള്ളൊരു അവസരം ഉണ്ടാക്കിയെടുത്തത് പറയും എന്നത് ഒരു വശത്ത് എന്നാൽ സ്വന്തം അവസ്ഥ എന്താണ് ജീവിക്കുന്ന പുരയിടം പോലും പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ് When Ajit sees a new letter from Nomida's mother, he smiles derisively and says, Why bother to read that? I'll go and fill out a money order form. Nomida's head hangs low with the shame and the insult of it. So some time ago, out of anger and grief, Nomida forbade her mother from writing to her on postcards. She thought that From then on, she would try to send her a little money, whatever she could pull together in secret. So, this was what came of letters in envelopes too. Suddenly, Nomida flames into anger at her mother. Why does she keep on begging like this? Why won't she let Nomida keep her self-respect, her dignity? No. This time she will write and tell her mother clearly, I can't do anything more. Don't hope for anything from me. എന്താണ് പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നൊമിത തല താഴ്ത്തി പോവുകയാണ് വെനവർ അജിത് സീസ് എ ന്യൂ ലെറ്റർ ഇപ്പോൾ അജിത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ് എപ്പോൾ അജിത്ത് ഒരു നൊമിതയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ലെറ്റർ കണ്ടു കഴിഞ്ഞാലും എന്ത് ചെയ്യും ഹി സ്മൈൽസ് ഡെറിസീവ്ലി വളരെ പുച്ഛമായ ഒരു മനോഭാവത്തോടു കൂടി ചിരിക്കും പരിഹാസിച്ചിരി വൈ ബോധ ടു റീഡ് ദാറ്റ് ഞാനെന്തിനാണ് കത്ത് തുറന്ന് വായിക്കുന്നത് കാരണം എന്താ കത്തിലെൻ്റെ ഉള്ളടക്കം എന്താണെന്നുള്ളത് അജിത്തിന് നന്നായിട്ട് അറിയാം എന്താണ് കത്തിൻ്റെ ഉള്ളടക്കം ഇത് തന്നെ എന്തെങ്കിലും സഹായം തേടിയിട്ടുള്ള ലെറ്റർ ആയിരിക്കും പിന്നെ വായിക്കേണ്ട ആവശ്യമില്ല കാശന അയച്ചു കൊടുത്താൽ പോരെ ഐ വിൽ ഗോ ആൻഡ് ഫിൽ ഔട്ട് എ മണി ഓർഡർ ഫോം മണി ഓർഡർ ഫോം എന്താണെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി പറയാണ് പോസ്റ്റ് ഓഫീസ് വഴി പണം അയക്കാനുള്ള സംവിധാനമാണെന്ത് മണി ഓർഡർ ഫോം മുൻകാലങ്ങളിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ഇന്നും നിലവിലെ സംവിധാനമുണ്ട് നമുക്ക് പല പുസ്തകങ്ങളും മറ്റൊക്കെ നമുക്ക് പോസ്റ്റലായിട്ട് വാങ്ങിച്ച് മണി ഓർഡറായിട്ട് കാശ് അടച്ചു കഴിഞ്ഞാൽ അത് ആ പാർട്ടിക്ക് കിട്ടും നമുക്കിപ്പോൾ ഒരാൾക്ക് കാശ് അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് അയാളുടെ അഡ്രസ്സും കാശും കൊടുത്തു കഴിഞ്ഞാൽ കാശ് അയാൾക്ക് അവിടെ ഡെലിവേർഡ് ആവും അത് കൊടുക്കുമ്പോൾ പൂരിപ്പിക്കുന്ന ഫോമാണ് മണി ഓർഡർ ഫോം എന്ന് പറയുന്നത് നൊമിദാസ് ഹെഡ് ഹാങ്സ് ലോ വിത്ത് ദ ഷെയിം ആൻഡ് ദ ഇൻസൾട്ട് ഓഫ് ഇറ്റ് ഈ അജിത്തിൻ്റെ ഈ ഒരു പ്രതികരണ രീതി കാണുമ്പോൾ നൊമിതയ്ക്ക് വളരെയധികം മനോവേഷമുണ്ട് തല താഴ്ത്തിപ്പോവും അപമാനം കാരണം സോ സം ടൈം എഗോ ഔട്ട് ഓഫ് ആങ്കർ ആൻഡ് ഗ്രീഫ് നൊമിത ഫോർബേഡ് ഹെർ മദർ ഫ്രം റൈറ്റിംഗ് ടു ഹെർ ഓൺ പോസ്റ്റ് കാർഡ്സ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ മുമ്പ് പലപ്പോഴും ഉണ്ടായിട്ടുള്ള ഒരു വിഷമം കൊണ്ട് ഒരിക്കൽ
നുമിത അമ്മയോട് പറഞ്ഞു, എന്ത്, ഇനി മേലാല് പോസ്റ്റ് കാർഡിൽ ഇങ്ങോട്ടൊന്നും അയക്കരുത്, കാരണം എന്താ പോസ്റ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട് എഴുതിയ ലെറ്ററാണ്. അതിനെന്താ എഴുതിയിട്ടുള്ളത് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. 52 ഹാൻഡ്സ് ഉണ്ട് അവിടെ എന്ന് പറഞ്ഞാൽ അത്രയും അംഗങ്ങളുള്ള ഒരു കുടുംബമാണ് ഇത്. ബാക്കിയുള്ളവരും കാണുകയാണ് അമ്മ നിരന്തരം സഹായം തേടിയിട്ട് അജിത്തിന് അല്ലെങ്കിൽ നുമിതക്ക് കത്തയക്കുന്നത്. ഷി തോട്ട് ദാറ്റ് ഫ്രം ദെൻ ഓൺ ഷി വുഡ് ട്രൈ ടു സെൻഡ് ഹർ എ ലിറ്റിൽ മണി. കാരണം അത് പറയുമ്പോഴൊക്കെ അവളുടെ മനസ്സിലൊരു ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ അമ്മക്ക് ഇടക്കിടക്ക് അയച്ചു കൊടുക്കണം. വാട്ട് എവർ ഷി കുഡ് പുൾ ടുഗെദർ ഇൻ സീക്രട്ട്. സ്വകാര്യമായിട്ടെങ്കിലും അജിത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്വരൂപിച്ച് അമ്മക്കിടക്കൊന്ന് അയച്ചു കൊടുക്കണം. സോ ദിസ് വാസ് വാട്ട് കെയിം ഓഫ് ലെറ്റേഴ്സ് ഇൻ എൻവലപ്സ് ടു. അങ്ങനെയാണ് അമ്മ പോസ്റ്റ് കാർഡിൽ എഴുതൽ നിരോധിച്ചപ്പോഴാണ് ഈ കത്തിൽ കവറിനുള്ളിലാക്കിയിട്ട് കത്ത് അയക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് അജിത്ത് ഇത് പൊളിച്ച് വായിക്കുന്ന ശീലം. സഡൻലി നുമിത ഫ്ലെയിംസ് ഇൻ ടു ആങ്കർ അറ്റ് ഹർ മദർ. ഇതൊക്കെ ഇങ്ങോട്ട് സഹിക്കാൻ വയ്യായിട്ട് പെട്ടെന്ന് അമ്മയ്ക്കെതിരെ ദേഷ്യം പ്രകടിപ്പിക്കുകയാണ്. ബേൺസ് ഫ്ലെയിംസ്. വൈ ഡസ് ഷി കീപ്പ് ഓൺ ബെഗിങ് ലൈക്ക് ദിസ്. എന്തിനാണ് അമ്മ ഇങ്ങനെ ബെഗ് ചെയ്യുന്നത് എന്നോട്? ഐ കാൻ ഡു എനിത്തിങ് മോർ, ഡോണ്ട് ഹോപ്പ് ഫോർ എനിത്തിങ് ഫ്രം മീ. അമ്മയോട് പറയണമെന്നുണ്ട്. എന്ത്, ഇനി മേലാൽ എനിക്കിതിനൊന്നും കഴിയില്ല, ഒരിക്കലും ഇനി എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട എന്ന് എഴുതണം എന്ന് വരെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. പക്ഷേ ഒരു മകളുടെ മനസ്സിന് സമ്മതിക്കോ? ഇല്ല. റൈറ്റ് ദെൻ അജിത് സ്റ്റെപ്സ് ഇൻ ടു ദ റൂം ആഫ്റ്റർ ഫിനിഷിങ് ഹിസ് ലീഷർലി സൺഡേ ബാത്ത്. നുമിത ഷാർപ്പ് ഇൻഡിഗ്നേഷൻ അറ്റ് ദ ഇൻസൾട്ട് സിമ്മറിങ് ഓൾ ദിസ് വൈൽ സീംസ് ടു വാണ്ട് ടു ഡാഷ് ഇറ്റ് സെൽഫ് വയലൻ്റ്ലി അഗെയിൻസ്റ്റ് ഹിം. നുമിത റോസ് ഔട്ട്, വെൻ ഡിഡ് ദിസ് ലെറ്റർ അറൈവ്? അജിത് ഗ്ലാൻസസ് അറ്റ് ഹർ ഒബ്ലീക്ലി എസ്റ്റിമേറ്റിംഗ് ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ഹിസ് എറർ. അനദർ ഹാൻഡ്ഫുൾ ഓഫ് ക്യാഷ് ഫോർ ദിസ് ഹി ഹാഡ് തോട്ട്സ് ആൻഡ് ഡിസൈഡ് നോട്ട് ടു ഗിവ് ദ ലെറ്റർ ടു നുമിത. ഹി വാസ് ഗോയിങ് ടു ടിയർ ഇറ്റ് അപ്പ് ആൻഡ് ത്രോ ഇറ്റ് എവേ. ഹി ഹാസ് മെയ്ഡ് എ ബിഗ് മിസ്റ്റേക്ക്. നോട്ട് ദാറ്റ് അജിത് ഈസ് ഗോയിങ് ടു ഫീൽ അബാഷ്ഡ് അബൌട്ട് ദാറ്റ്. ആസ് ദോ ട്രൈങ് ഹാർഡ് ടു റിമെമ്പർ ഹി സേസ് ലെറ്റർ, വാട്ട് ലെറ്റർ? ഓ യെസ് യെസ് ഇൻഡീഡ്, ദർ വാസ് എ ലെറ്റർ ഫ്രം യുവർ മദർ. ഐ ജസ്റ്റ് ഹാഡൻ ഗോട്ട് അറൗണ്ട് ടു ഗിവിങ് ഇറ്റ് ടു യു. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ മനസ്സിങ്ങനെ ചിന്തിച്ചും ആലോചിച്ചിരിക്കുന്ന സമയത്താണ് അതാ അജിത്ത വരുന്നു കുളിയും കഴിഞ്ഞിട്ട്. ഒരു സ്വസ്ഥമായി സമാധാനത്തോടു കൂടി ഞായറാഴ്ചയല്ലേ, ഒഴിവ് ദിവസമല്ലേ, സ്വസ്ഥമായി കുളിച്ച് വരികയാണ്. നുമിതാസ് ഷാർപ്പ് ഇൻഡിഗ്നേഷൻ അറ്റ് ദ ഇൻസൾട്ട് സിമ്മറിങ് ആൾ ദിസ് വൈൽ. നുമിതയുടെ മനസ്സിങ്ങനെ ദേഷ്യം കൊണ്ട് ഈ അപമാനം കൊണ്ട് ഇങ്ങനെ കടന്ന് തിളച്ച് മറിയാണ്. സിമ്മറിങ് ഇൻഡിഗ്നേഷൻ എന്ന് പറഞ്ഞാൽ ദേഷ്യം ഒക്കെ കൂടി അജിത്തിൻ്റെ മുഖത്തേക്കിട്ടാണ് കൊടുക്കണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ആരുള്ളത്? നുമിത ഉള്ളത്. നുമിത വളരെ ദേഷ്യത്തോടുകൂടി ആലറിക്കൊണ്ട് ചോദിക്കുന്നത്, ഈ കത്തെപ്പോഴാണ് നിങ്ങൾക്ക് കിട്ടിയത്? അപ്പോൾ അജിത്ത് ഗ്ലാൻസസ് അറ്റ് ഹർ ഒബ്ലീക്ലി, അന്നിങ്ങനെ ഒരുമാതിരി നോട്ടങ്ങനെ ചെരിഞ്ഞ് നോക്കി. എസ്റ്റിമേറ്റിംഗ് ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് എറർ, ഞാൻ അപ്പോൾ ഇങ്ങനെ ചെയ്ത തെറ്റ് ഇപ്പോൾ എത്രത്തോളം വലിയ തെറ്റ് ഞാൻ ചെയ്തോ എന്നുള്ള രീതിയിൽ നുമിതൻ്റെ ഇങ്ങനെ നോക്കി ഇങ്ങനെ അളക്കുകയാണ്. നുമിതൻ്റെ അപ്പത്താ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ എന്താണെന്നുള്ളത്. അനദർ ഹാൻഡ്ഫുൾ ഓഫ് ക്യാഷ് ഫോർ ദിസ് ഹി ഹാഡ് തോട്ട്. അജിത്ത് എന്താ വിചാരിച്ചത്? അമ്മക്ക് കാശ് വേണം, അല്ല അപ്പം അതിൽ വേറെ പ്രത്യേകിച്ച് മാറ്ററൊന്നുമില്ല, നുമിതനെ അറിയിക്കാൻ മാത്രമുള്ള ഒന്നുമില്ല, അയച്ച പ്രശ്നം കഴിഞ്ഞല്ലോ. ആ ഡിസൈഡ് നോട്ട് ടു ഗിവ് ഇറ്റ് ഗിവ് ദ ലെറ്റർ ടു നുമിത. അജിത്ത് വിചാരിച്ചു നുമിതക്ക് കത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കാശ് അയച്ചാൽ മതി. ഹി വാസ് ഗോയിങ് ടു ടിയർ ഇറ്റ് അപ്പ് ആൻഡ് ത്രോ ഇറ്റ് എവേ. ഹി ഹാസ് മെയ്ഡ് എ ബിഗ് മിസ്റ്റേക്ക്. അപ്പോൾ അവന് മണ്ടത്തരം കാട്ടിയതാണ്, ജനറസ് ആയിരിക്കാം, ഹൈ മൈൻഡഡ് ആയിരിക്കാം. നമുക്ക് കാശ് അയച്ചാൽ കഴിഞ്ഞല്ലോ, ആ കത്ത് കീറി വലിച്ചെറിയണമെന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോൾ നുമിത അറിയേണ്ട ആവശ്യം തന്നെയല്ല അമ്മ പണം ആവശ്യപ്പെട്ട് കത്ത് അയച്ചിരുന്നു എന്നുള്ളത്. അത് ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെന്ന് വെച്ചാൽ ഒരു പക്ഷേ നല്ല സംഭവമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ എന്താ സംഭവിച്ചത്? ഹി ഹാസ് മെയ്ഡ് എ ബിഗ് മിസ്റ്റേക്ക്. പക്ഷേ ഈ ചെയ്തത് വളരെ മോശമായി പോയി, തെറ്റാണ്, എ മിസ്റ്റേക്ക്. നോട്ട് ദാറ്റ് അജിത്ത് ഈസ് ഗോയിങ് ടു ഫീൽ അബാഷ്ഡ് അബൌട്ട് ദാറ്റ്. പക്ഷേ അജിത്തിന് അങ്ങനെ ഹീ ഈസ് നോട്ട് ഷെയിംഫുൾ, അങ്ങനെ ഒരു അപമാനമോ അല്ലെങ്കിൽ മോശമൊന്നും ചെയ്തതായിട്ട് വലിയ എന്തോ കാര്യമായ തെറ്റൊന്നും ചെയ്തതായിട്ടൊന്നും അജിത്തിന് അങ്ങനെ ചിന്തയൊന്നുമില്ല. ആസ് ദോ ട്രൈങ് ഹാർഡ് ടു റിമെമ്പർ ഹി സേസ്. പെട്ടെന്ന് കുളിയും കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ പിന്നെ നുമിത ഇങ്ങനെ ചോദിച്ചപ്പോൾ പെട്ടെന്ന് എന്ത് ലെറ്റർ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. ലെറ്റർ, വാട്ട് ലെറ്റർ? ഓ യെസ് ഇൻഡീഡ്, ദർ വാസ് എ ലെറ്റർ ഫ്രം യുവർ മദർ. അതെ, ആ നിൻ്റെ അമ്മ അയച്ച കത്ത്. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
I just hadn't got around to giving it to you. To get around to give, അല്ലെ to do something എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഫ്രേസൽ വേർബാണ്. ഇവിടെ അർത്ഥം ഒരു കാര്യം പിന്നീട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു കാര്യം നാളെ തന്നെ കാര്യം ചെയ്യണം എന്ന് കരുതിയിട്ട് നാളെ ആ കാര്യം ചെയ്യുക, മനസ്സിലായോ? അതിന് പറയും, അതിനുള്ള പ്രയോഗം എന്ത്? ടു ഗെറ്റ് എറൗണ്ട് ടു മീൻസ് ടു ഡു സംതിങ്. ടു ഗെറ്റ് എറൗണ്ട് ടു ഡു സംതിങ് ആ ഫ്രേസിൽ ഇപ്പോൾ ശരിക്കും മനസ്സിലാക്കി വെക്കുക, അല്ലെങ്കിൽ കൺഫ്യൂസിംഗ് ആണ്. അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത് എന്താണ്? ഐ ജസ്റ്റ് ഹാഡൻ്റ് ഗോട്ട് എറൗണ്ട് ടു ഗിവിങ് ഇറ്റ് ടു യു. ഞാൻ നിനക്ക് തരണമെന്ന് വിചാരിച്ചതാണ് എന്നാണ് അവിടെ അർത്ഥം വരിക. പക്ഷെ ഇവിടെ ഹാഡ് നോട്ട് നെഗറ്റീവാണ്, ഞാൻ നിനക്ക് തരാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നർത്ഥത്തിലാണ്. വൈ ഹാഡൻ്റ് യു ഗോട്ട് എറൗണ്ട് ടു ഇറ്റ്? വൈ വൈ ആൻസർ മീ, വൈ ഹാഡൻ്റ് യു ഗോട്ട് എറൗണ്ട് ടു ഇറ്റ്? വാട്ട് നോയിസൻസ്. അജിത് സേസ് ഐ ഹാഡ് ഫോർഗോട്ടൺ. വൈ എൽസ്? ലെയർ നോമിത ഹിസ്സസ് ലൈക്ക് എ സ്നേക്ക്. വൈ ആർ യു സേയിങ് വാട്ട് അവർ കംസ് ടു യുവർ മൗത്ത്? ഡോണ്ട് പീപ്പിൾ ഫോർഗെറ്റ്? നോ ദേ ഡോണ്ട്. വൈ ഡിഡ് യു ഓപ്പൺ മൈ ലെറ്റർ? ദിസ് ചാർജ് അജിത് ട്രൈസ് ടു സ്കാറ്റർ ടു ദ വിൻഡ്സ്. What if I opened it? My own wife's letter? Be quiet, I tell you. For what reason should you open my letters? Haven't I told you 1,000 times not to? Ajit doesn't fear Nomida's anger. He fears a rock. So he smiles an affected smile and says, if you are forbidding it, then it is a definite something. Shouldn't I make sure that no one passing you love letters in secret? Stop it! What a common vulgar man you are. After this, it is not possible for Ajit to smile his fake smile any longer. അജിത്തി ലെറ്റർ നോമിതക്ക് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടോ? അല്ല, നേരത്തെ പറഞ്ഞ മാതിരി മണി ഓർഡർ അയച്ചു കഴിഞ്ഞാൽ തീർന്ന പ്രശ്നമുള്ളൂ, പിന്നെ നോമിത അറിയേണ്ട ആവശ്യമില്ല എന്നുള്ള സെൻസിലാണ്. അപ്പോൾ നോമിതയാണെങ്കിലോ മുമ്പുള്ള അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് ഭയങ്കര ദേഷ്യത്തിനും നല്ല കലിപ്പിലാണ്. എന്തുകൊണ്ട് എനിക്ക് തരേണ്ടതെന്ന് നീ എന്താ അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ആദ്യം അതിന് ഉത്തരം പറ. വൈ ഹാഡ് യു ഗോട്ട് എറൗണ്ട് ടു ഇറ്റ്? അപ്പോൾ അജിത്ത് പറയും, വാട്ട് എ നോയിസസ്, എന്ത് ശല്യക്കാരിയാണിത്. ഞാൻ ഐ ഹാഡ് ഫോർഗോട്ടൺ, വാട്ട് എൽസ്? ഞാൻ മറന്നു വിചാരിച്ചോളാം, അല്ല എന്താ? അപ്പോൾ നോമിത ഇങ്ങനെ ഹിസ്സസ് ലൈക്ക് എ സ്നേക്ക്, ദേഷ്യം ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പാമ്പ് ഊതൂലേ ആ ശബ്ദത്തിലാണ്. ലയർ ഉണയൻ. വൈ ആർ യു സേയിങ് വാട്ട് എവർ കംസ് ടു യുവർ മൗത്ത്? ഡോണ്ട് പീപ്പിൾ ഫോർഗെറ്റ്? നീ എന്താ നിൻ്റെ വായിൽ വന്ന് നിങ്ങൾക്ക് വിളിച്ച് പറയുന്നത്? മനുഷ്യന്മാർ മറക്കൂലേ, മറവിണ്ടാവൂലേ? നോ ദേ ഡോണ്ട്. വൈ ഡു യു ഡിഡ് യു ഓപ്പൺ മൈ ലെറ്റർ? ഇല്ല, മനുഷ്യന്മാർ മറക്കൊന്നുമില്ല. നീ എന്തിനാണ് എൻ്റെ കത്ത് തുറന്നത്? എൻ്റെ ചോദ്യം അതാണ്. ദിസ് ചാർജ് അജിത് ട്രൈസ് ടു സ്കാറ്റർ ടു ദ വിൻഡ്സ്. അജിത്ത് അത് നെവർ മൈൻഡാണ്, അജിത്തിന് അങ്ങനെ മൈൻഡ് ചെയ്യാനുള്ള മനസ്സേ അല്ല. വാട്ട് ഇഫ് ഐ ഓപ്പൺ ഇറ്റ് മൈ ഓൺ വൈഫ്സ് ലെറ്റർ? എൻ്റെ ഭാര്യയ്ക്ക് വന്ന കത്ത് ഞാൻ വായിച്ചപ്പോൾ എന്താ പ്രശ്നം? അപ്പം ഇന്ന് നമുക്കറിയാം, സീക്രട്ട് സ്വഭാവമുള്ള ആൾക്കാർ വാട്സപ്പ് ആണെങ്കിലും ഫോണാണെങ്കിലും അതിലെ ഓരോ ആപ്ലിക്കേഷൻ ആണെങ്കിലും ഒക്കെ ലോക്കിട്ട് പൂട്ടി വെച്ചിട്ടുണ്ടാവും അല്ലേ, മറ്റാർക്കും തുറക്കാൻ കഴിയില്ല. സ്വകാര്യ സ്വഭാവം ഉണ്ടാകുമ്പോഴാണത്. ഓപ്പൺ ആണെങ്കിലോ ഒന്നും ആവശ്യമില്ല. ഫോൺ മറ്റാരും ദുരുപയോഗം ചെയ്യാനൊക്കെ വേണ്ടി ഫോൺ വേണമെങ്കിൽ ലോക്ക് ചെയ്യാം എന്നല്ലാതെ ഇതിനകത്തുള്ള ആപ്ലിക്കേഷൻസ് വരെ ലോക്ക് ചെയ്ത് വെക്കുന്നവരുണ്ട്. അപ്പോൾ അതാണ് സ്വകാര്യത എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വന്ന കത്തപ്പോൾ ഞാൻ വായിച്ച എന്താ പ്രശ്നം? പക്ഷേ നോമിതക്ക് ഒരു നിലക്കും ഇന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ബി ക്വയറ്റ് ഐ ടെൽ യു. ഫോർ വാട്ട് റീസൺ ഷുഡ് യു ഓപ്പൺ മൈ ലെറ്റേഴ്സ്? നീ എന്തിനാണ് എൻ്റെ എനിക്ക് വന്ന കത്ത് എന്തിനാണ് തുറന്ന്? അത് പറയാം. ബി ക്വയറ്റ് ബി ക്വയറ്റ് മിണ്ടാതിരിക്കുന്നതാണ് എൻ്റെ അർത്ഥം. ഹാവ് ഐ ടോൾഡ് യു 1,000 times നോട്ട് ടു? ഞാനൊരു 1,000 തവണ പറഞ്ഞാൽ നിന്നോട് എൻ്റെ കത്ത് തുറക്കരുത് എന്നുള്ളത്. അജിത് ഡസൻ ഫിയർ നോമിത സാങ്കർ. അജിത്തിന് നോമിതൻ്റെ ദേഷ്യത്തിനെ കുറിച്ചിട്ടൊന്നും ഒരു പേടിയില്ല. പിന്നെന്താ പ്രശ്നം? ഈ ഫിയേഴ്സ് എറോ അവിടെ വല്ല കലഹം ഉണ്ടാവും എന്നുള്ളതാണ് ആരുടെ പേടി? ആരുടെ പേടി? അജിത്തിൻ്റെ പേടി. സോ ഹി സ്മൈൽസ് ആൻഡ് അഫക്റ്റഡ് സ്മൈൽ ആൻഡ് സെയ്സ്. അപ്പോൾ ഒരു ഇങ്ങനെ അഭിനയിച്ച് ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ചിരിയൊന്നും ഇപ്പോൾ വരുന്നില്ല, ഉണ്ടാക്കി ചിരിക്കുകയാണ്. ഇഫ് യു ആർ ഫോർബിഡിങ് ഇറ്റ് ദെൻ ഇറ്റ് ഈസ് എ ഡെഫിനറ്റ് സംതിങ് ഫോർബിഡ് എന്ന് പറഞ്ഞാൽ എന്താ? തടയുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ വിലക്കുക എന്നൊക്കെയാണ് അർത്ഥം. അങ്ങനെ ഞാൻ തുറക്കരുത് എന്നിങ്ങനെ നീ അങ്ങനെ ഷാട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദെൻ ഇറ്റ് ഈസ് എ ഡെഫിനറ്റ് സംതിങ്. അപ്പോൾ പിന്നെ അതിലെന്തോ നീ പ്രതീക്ഷിക്കുന്നുണ്ട്. ഷുഡൻ്റ് ഐ മേക്ക് ഷുവർ ദാറ്റ് നോ വൺ പാസിങ് യു ലവ് ലെറ്റേഴ്സ് ഇൻ സീക്രട്ട്? നിനക്ക് ലവ് ലെറ്റേഴ്സ് ഒന്നും ആരും അയക്കുന്നില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തൽ എൻ്റെ ഒരു കടമയാണല്ലോ. ഇങ്ങനെയൊക്കെ ഒരു ഭാര്യയോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭാര്യയ്ക്കുള്ള ദേഷ്യം അത് 100 ഇരട്ടി 200 ഇരട്ടി വർദ്ധിക്കുക ചെയ്യുള്ളൂ. ഒരു ഭാര്യയും ഇങ്ങനത്തെ വാക്കുകളൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. സ്റ്റോപ്പ് ഇറ്റ്, വാട്ട് എ കോമൺ വൾഗർ മാൻ യു ആർ. എന്ത് വൃത്തിയട്ട മനുഷ്യനാണിത്.
ഇത്രയും പറയുമ്പോൾ വൾഗർ മാൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ അബ്യൂസീവ് ആയിട്ടുള്ള ലാംഗ്വേജാണ് ഇംഗ്ലീഷിൽ. അപ്പോൾ പിന്നെ അജിത്തിന് അവൻ്റെ ആ ഫേക്ക് സ്മൈലൊന്നും പിന്നെ മുഖത്തുണ്ടായില്ല. ഫോർ ആഫ്റ്റർ ദിസ് ഇറ്റ് ഈസ് നോട്ട് പോസിബിൾ ഫോർ അജിത് ടു സ്മൈൽ ഹിസ് ഫേക്ക് സ്മൈൽ എനി ലോങ്ങർ. ആ അഭിനയിച്ചു ആ ഉണ്ടാക്കി ചിരിയുണ്ടല്ലോ, ഫേക്ക് കാരണം എന്താ, ഫേക്ക് കറൻസി എന്നൊക്കെ പറഞ്ഞാൽ വ്യാജ നോട്ട് എന്ന് അർത്ഥം. ആ ഉണ്ടാക്കി ചിരിയൊന്നും വ്യാജമായിട്ടുള്ള ചിരിയൊന്നും പിന്നെ അജിത്തിൻ്റെ മുഖത്ത് ഇല്ല. പിന്നെ എന്താ സംഭവിക്കുന്നത്, നൗ ഹി ടു പിക്സ് അപ്പ് ദ പോയ്സൺഡ് നൈഫ്. ഹി സേയ്സ്, ഈസ് ദാറ്റ് സോ? ദോസ് ഹു വൈൻ ഡേ ആൻഡ് നൈറ്റ് ആൻഡ് ഹോൾഡ് ഔട്ട് ദെയർ പാംസ് ടു ദെയർ സൺ ഇൻ ലോ, ദേ ആർ ദ ഹൈ ക്ലാസ് പീപ്പിൾ. എ ഡങ്ക് പിക്കേഴ്സ് ഡോട്ടർ ബിക്കംസ് എ ക്വീൻ ആൻഡ് സോ ഷട്ട് അപ്പ് നോമിത യെൽസ്. Their room is on the third floor. That is a blessing. Otherwise, with that scream, everyone would have come to look. Shut up! Ajit roars out. What shut up? I will do what I want. What I please. What will you do? Can you do anything? I can't do anything. Almost panting, Namita pronounces each word clearly. You want to see if I can do anything? Ikthari deshapattu നൊമിത സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അജിത്തിനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഹീ ടു പിക്സ് അപ്പ് ദ പോയ്സൺഡ് നൈഫ്. പിക്കപ്പ് ദ പോയ്സൺഡ് നൈഫ്, പിക്കപ്പ് പോയ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ രണ്ട് മോശം കാര്യങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കാൻ നിർബന്ധിതനാവുകയാണ്. അതിനാണ് എന്ത് പറയുന്നത്, ടു പിക്കപ്പ് പോയ്സൺ എന്ന് പറഞ്ഞത്. ഇവിടെപ്പത്തെ പോയ്സൺഡ് നൈഫ് എന്താണ്, നൊമിതയുടെ ആങ്കറാണ്, ദേഷ്യമാണ് എന്ന് പറഞ്ഞാൽ അജിത്ത് തിരിച്ചും ദേഷ്യം തന്നെ തൻ്റെ തനി സ്വഭാവം പുറത്തെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി നൊമിതയുടെ പെരുമാറ്റം കാരണം എന്നാണ് പറയുന്നത്. നൗ ഹീ ടു പിക്സ് അപ്പ് ദ പോയ്സൺ നൈഫ്. ഹി സേയ്സ്, ഇസ് ദാറ്റ് സോ? ദോസ് ഹു വൈൻ ഡേ ആൻഡ് നൈറ്റ് ആൻഡ് ഹോൾഡ് ഔട്ട് ദെയർ പാംസ് ടു ദെയർ സൺ ഇൻ ലോ, ദേ ആർ ദ ഹൈ ക്ലാസ് പീപ്പിൾ. രാവിലെ നേരം പകലും രാത്രി മുഴുവൻ ഇരുന്ന് വെറുതെ സമയം കളഞ്ഞ് കുട്ടികളെ പോലെ സമയം കളയുന്നവർ എന്താണ്, ഹൈ ക്ലാസ് പീപ്പിൾ. ആൻഡ് ഹോൾഡ് ഔട്ട് ദെയർ പാംസ് ടു ദെയർ സൺ ഇൻ ലോ, എന്നിട്ട് തൻ്റെ മരുമകൻ്റെ നേരെ കൈ നീട്ടി യാചിക്കുന്നവർ ഉന്നത ആളുകൾ. അജിത്താണെങ്കിലോ വൾഗർ മാൻ, ലെയർ ഒക്കെയാണല്ലോ, ഗുണയനാണ്. ദേ ആർ ഹൈ ക്ലാസ് പീപ്പിൾ. എ ഡങ്ക് പിക്കേഴ്സ് ഡോട്ടർ ബിക്കംസ് എ ക്വീൻ. പിന്നെ ഡങ്ക് പിക്കർ, ചാണകം കോരാൻ പോകുന്നവൻ്റെ മകള് രാജ്ഞി. ആ ഷട്ട് അപ്പ്. ആരെക്കുറിച്ചാണ് പറയുന്നത്, നൊമിതയെയും നൊമിതയുടെ അമ്മയെയും കുറിച്ചിട്ടാണ് അജിത്ത് പറയുന്നത്. വളരെ മോശമായിട്ടാണ് പ്രതികരിക്കുന്നത്. ആ ഒരു യെൽസ് എന്ന് പറഞ്ഞാൽ അട്ടഹസിച്ചിട്ടാണ് പറയുന്നത്, അത്രയും ആക്രോശത്തിൽ വളരെ ഉച്ചത്തിലാണ് പറയുന്നത്. അവരുടെ റൂം ആ ത്രീ സ്റ്റോറി ബിൽഡിങ്ങിലെ ഹൗസിലെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ്. ദാറ്റ് ഈസ് എ ബ്ലെസ്സിങ്. അത് സത്യത്തിലൊരു അനുഗ്രഹമാണ്. എന്താ കാരണം, താഴത്തേക്കൊന്നും കേൾക്കില്ല റൂമിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ. അതർവൈസ് വിത്ത് ദാറ്റ് സ്ക്രീം എവരി വൺ വുഡ് ഹാവ് കം ടു ലുക്ക്. അല്ലെങ്കിൽ ഇമ്മാരി ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും എന്താ ഇവിടെ എന്ന് വിചാരിച്ച് ഓടി വന്നേനെ റൂമിലേക്ക്. ഷട്ട് അപ്പ്, അജിത് റോസ് ഔട്ട്. വാട്ട് ഷട്ട് അപ്പ്? ഐ വിൽ ഡു വാട്ട് ഐ വാണ്ട്, വാട്ട് ഐ പ്ലീസ്. വാട്ട് വിൽ യു ഡു? ക്യാൻ യു ഡു എനിത്തിങ്? എന്നോട് ഷട്ട് അപ്പ് തോ, നീ മിണ്ടാതിരി അവിടെ. ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഞാൻ തീരുമാനിക്കും. എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്യും, ഞാൻ പറയും. നീ എന്ത് ചെയ്യും ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ? നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഐ കാൻ ഡു എനിത്തിങ്. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലേ, കാണിച്ചു തരണോ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്നുള്ളത്? ആൾമോസ്റ്റ് പാൻഡിങ്, ഇങ്ങനെ കിതക്കാണ്. നൊമിത പ്രൊണൗൺസസ് ഈച്ച് വേർഡ് ക്ലിയർലി. യു വാണ്ട് ടു സീ ഇഫ് ഐ ക്യാൻ ഡു എനിത്തിങ്? നിനക്ക് കാണണോ എനിക്ക് എന്താ ചെയ്യാൻ വയ്ക്കുമെന്ന്? ഞാൻ കാണിച്ചു തരണോ? ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഇമ്മീഡിയറ്റ്ലി ഷീ ഡസ് സംതിങ് ദാറ്റ് ഈസ് അസ്റ്റോണിഷിംഗ്. ഷീ ഗ്രാബ്സ് അജിത്സ് മാച്ച് ബോക്സ് ദാറ്റ് ഈസ് ലൈങ് നിയർ ഹിസ് സിഗരറ്റ്സ് ഓൺ ദ ടേബിൾ ആൻഡ് ഷീ ലൈറ്റ്സ് എ മാച്ച് സ്റ്റിക്ക് ആൻഡ് touches it to her sari. Instantly it flyers up the very fine ankle of a wealthy wife's sari. The very next instant, Ajit, have you gone mad? He says, and jumps to her side and grabs the burning patch and slaps it between his hands and puts out the fire. And to tell the truth, now he is little afraid. He looks fearfully at Nomida's face, sees a fire burning there, bright, blazing red. Pettan, Nomida enda cheythathu? She does something that is astonishing, surprising, shocking. ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് ചെയ്തത്. അജിത്തിൻ്റെ മാച്ച് ബോക്സ് അവിടെ ആ മേശപ്പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അവൻ സിഗരറ്റ് വലിക്കുന്ന കുറ്റിയും മറ്റൊക്കെ വെച്ചിട്ടുള്ള ആ പാത്രത്തിൻ്റെ അടുത്ത് മാച്ച് ബോക്സ് എടുക്കലും അതിൽ നിന്ന് സ്റ്റിക്ക് എടുക്കലും കത്തിക്കലും ഒക്കെ സെക്കൻഡോട് കഴിഞ്ഞു. ദ ലൈറ്റ്സ്
ഷീ ലൈറ്റ്സ് എ മാച്ച്സ്റ്റിക്ക് ആൻഡ് ടച്ചസ് ഇറ്റ് ടു ഹർ സാരി. നേരെ സാരിയാണ് കത്തിച്ചു. ഇൻസ്റ്റൻ്റ്ലി ഇറ്റ് ഫ്ലയേഴ്സ് അപ്പ് ദ വെരി ഫൈൻ ആംഗിൾ ഓഫ് എ വെൽത്തി വൈഫ് സാരി. ആ സമ്പന്ന കുടുംബത്തിലേക്ക് വന്ന അവളുടെ അത്രയും വിലപിടിപ്പുള്ള സാരിയുടെ തലപ്പത്ത് അവൾ കത്തിച്ചു. നമ്മൾ നിരന്തരം വായിക്കുന്നതാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ. സ്വയം തീകൊളുത്തി മരിച്ച കഥകളൊക്കെ നമ്മൾ എത്രയോ ദിവസേന എന്ന് പറഞ്ഞ പോലെ വായിക്കുന്നതാണ്. പക്ഷേ ജീവിതത്തിൻ്റെ പരിഹാരം ഇത്തരം പ്രതിസന്ധികളിൽ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇതൊന്നുമല്ല എന്ന് നമുക്ക് എത്രയോ മോട്ടിവേഷനായിട്ടുള്ള ആനീഷ് വേ പോലെയുള്ള എത്രയോ കഥാപാത്രങ്ങൾ നമുക്ക് മറുപുറത്ത് കാണാൻ കഴിയും. അത് നമ്മൾ കാണുന്നില്ല. നമ്മൾ ഇത്തരം സംഭവങ്ങൾ സെൻസേഷണലൈസ് ചെയ്ത് പത്രങ്ങളിൽ വരുമ്പോൾ നമുക്ക് ഇതാണ് വലിയ സംഭവം, ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന്. അതുപോലെ ഇന്നത്തെ സോഷ്യൽ മീഡിയ മാത്രമല്ല, ഒരുപക്ഷെ ചിലപ്പോൾ ചില സിനിമകളിലെ സാഹചര്യങ്ങളും ഒക്കെ നമ്മൾ അത്തരത്തിൽ സ്വാധീനിക്കാറുണ്ട്. ജീവിതത്തിൻ്റെ വെല്ലുവിളികൾ നേരിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു യഥാർത്ഥ വിജയിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തി ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എന്താ പിന്നെ കാണുന്നത്? ഇൻസ്റ്റൻ്റ് ഇറ്റ് ഫ്ലയേഴ്സ് അപ്പ് ദ വെരി ഫൈൻ ആംഗിൾ ഓഫ് എ വെൽത്തി വൈഫ് സാരി. ആ സാരിയുടെ ഡിസൈൻ ചെയ്ത തലപ്പ് ഭാഗം ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അതായിട്ട് പെട്ടെന്നാണ് ആളിക്കത്തി. ദ വെരി നെക്സ്റ്റ് ഇൻസ്റ്റൻ്റ് അജിത്, ഹാവ് യു ഗോൺ മാഡ്, നീ നിനക്ക് എന്തായാലും ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിച്ച് ചാടി വന്ന് ഗ്രാബ്സ് ദ ബേണിങ് പാച്ച് ആൻഡ് സ്ലാബ്സ് ഇറ്റ് ബിറ്റ്വീൻ ഹിസ് ഹാൻഡ്സ്. ആ കത്തുന്ന ഭാഗത്ത് തന്നെ രണ്ട് കൈകൊണ്ട് കൂട്ടി അടിച്ച് അടിച്ചടിച്ച് കെടുത്തു. പുട്സ് ഔട്ട് ദ ഫയർ, ഫ്രൈസൽ വെർബാണ് പുട്സ് ഔട്ട്, എക്സ്റ്റിംഗ്വിഷ് ഫയർ, തീ കെടുത്തതിനാണ് പുട്സ് ഔട്ട് എന്ന് പറയാം. ആൻഡ് ടെൽ ദ ട്രൂത്ത് നൗ ഹീ ഈസ് ലിറ്റിൽ അഫ്രൈഡ്. സത്യം പറയാലോ, അപ്പോൾ അജിത്ത് ശരിക്കും പേടിച്ചു. ഈ ലുക്സ് ഫിയർഫുള്ളി അറ്റ് നൊമിതാസ് ഫേസ്, ആകെ പേടിച്ച് നൊമിതയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. സീസ് എ ഫയർ ബേണിങ് ദർ ബ്രൈറ്റ് ബ്ലേസിങ് റെഡ്. നൊമിതയുടെ മുഖത്തേക്ക് നോക്കിയാലിപ്പോൾ അവളുടെ മുഖം ഇങ്ങനെ ചുവന്ന് തുടത്തിങ്ങനെ കത്തുകയാണ് ദേഷ്യം കൊണ്ട്. ബ്ലേസിങ് റെഡ്, ബേണിങ് റെഡ്. ഹീ ഡസൻറ്റ് ഹാവ് ദ കറേജ് ടു പുട്ട് ഔട്ട് ദാറ്റ് ഫയർ ബൈ സ്ലാപ്പിംഗ് ഇറ്റ് ബിറ്റ്വീൻ ഹിസ് ഹാൻഡ്സ്. സോ ഹി ട്രൈസ് ടു പവർ വാട്ടർ ഓൺ ഇറ്റ് വിത്ത് ഗ്രേറ്റ് ഡിഫിക്കൽട്ടി. ഹി അറ്റംപ്സ് ടു സ്പീക്ക് നോർമലി. യു ലോസ് ആൾ കോമൺ സെൻസ് വെൻ യു ഗെറ്റ് ആംഗ്രി, ഡോണ്ട് യു? എ വുമൺ ആൻഡ് സച്ച് ആങ്കർ, ഓഫ്. ഹൂ നോസ് വാട്ട് നൊമിത വുഡ് ഹാവ് സെറ്റ് നെക്സ്റ്റ്. ബട്ട് റൈറ്റ് ദെൻ ഹെർ നീസ് റിനി സ്റ്റെപ്സ് ഇൻ ടു ദ റൂം. പിന്നെ അജിത്ത് എന്ത് ചെയ്തു? ഹി ഡസൻറ്റ് ഹാവ് ദ കറേജ് ടു പുട്ട് ഔട്ട് ദാറ്റ് ഫയർ ബൈ സ്ലാപ്പിംഗ് ഇറ്റ് ബിറ്റ്വീൻ ഹിസ് ഹാൻഡ്സ്. സാരി കത്തിയപ്പോൾ അത് രണ്ട് കൈകൊണ്ട് കൂട്ടി അടിച്ച് കെടുത്തു. പിന്നെ നൊമിതയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ മുഖം ഇങ്ങനെ കത്തി ഇങ്ങോട്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ ആ കത്തനും കൂടിയും ആണ് കെടുത്താൻ വേണ്ടിയിട്ട് രണ്ട് കൈയും കൂടിയിട്ട് ആ മുഖം മൊത്തം രണ്ട് അടിയാണ് കൊടുത്താൽ കെടുമോ? ചില ആൾക്കാർ അങ്ങനെ കെടുത്തലുണ്ട് അല്ലേ, ഭാര്യമാരെ ദേഹോപദ്രവം ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്. പക്ഷേ അജിത്തിന് അതിനുള്ള ധൈര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ഹി ഡസൻ ഹാവ് ദ കറേജ് ടു പുട്ട് ഔട്ട് ദാറ്റ് ഫയർ ബൈ സ്ലാപ്പിംഗ് ഇറ്റ് ബിറ്റ്വീൻ ഹിസ് ഹാൻഡ്സ്. ആ രണ്ട് കൈയിൻ്റെ ഇടയിലിട്ട് ആ മുഖത്തുള്ള തീ കെടുത്താനുള്ള എന്ന് പറഞ്ഞാൽ അടിക്കാനുള്ള ധൈര്യമൊന്നും അജിത്തിന് ഇല്ല. അപ്പോൾ എന്ത് ചെയ്തു? പിന്നെ നമ്മൾ തീ കെടുത്താൻ സാധാരണ ചെയ്യുന്നത് എന്താണ്? വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുക അല്ലേ. സോ ഹി ട്രൈസ് ടു പവർ വാട്ടർ ഓൺ ഇറ്റ്. മുഖത്ത് വെള്ളം ഒഴിക്കാൻ ശ്രമിക്കാൻ എന്താ? കപ്പിൽ വെള്ളം കൊടുത്ത് മുഖത്ത് ഒഴിക്കുക എന്നുള്ളതാണോ? ഫിഗറേറ്റീവ് ആയിട്ടുള്ള പ്രയോഗമാണ്. എന്ത് നല്ല രീതിയിൽ സംസാരിച്ച് അവളുടെ ദേഷ്യം തണുപ്പിക്കുക എന്നുള്ളത്. സോ ഹി ട്രൈസ് ടു പവർ വാട്ടർ ഓൺ ഇറ്റ് വിത്ത് ഗ്രേറ്റ് ഡിഫിക്കൽട്ടി. ഹി അറ്റംപ്റ്റ്സ് ടു സ്പീക്ക് നോർമലി. വളരെ ബുദ്ധിമുട്ടായിട്ട് പ്രയാസപ്പെട്ട്, നല്ല ദേഷ്യത്തിലാണ് അജിത്ത് ഉള്ളത്, പക്ഷേ ഇവളിങ്ങനെ കൂടി കാട്ടിയപ്പോൾ അവൻ പേടിച്ചു. ഒന്ന് സെൽഫ് കൺട്രോൾഡ് ആയിട്ട് നോർമലായി സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. യു ലൂസ് ആൾ കോമൺ സെൻസ് വെൻ യു ഗെറ്റ് ആംഗ്രി. നീ ദേഷ്യം വരുമ്പോൾ നിനക്ക് നിൻ്റെ എല്ലാ കോമൺ സെൻസും നഷ്ടപ്പെടും അല്ലേ, ഡോണ്ട് യു? എ വുമൺ ആൻഡ് സച്ച് ആങ്കർ, ഓഹ്, ഒരു സ്ത്രീ എന്നിട്ട് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടാൻ പറ്റുമോ? ഹൂ നോസ് വാട്ട് നൊമിത വുഡ് ഹാവ് സെറ്റ് നെക്സ്റ്റ്. ഇതിന് മറുപടിയായിട്ട് നൊമിത എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ബട്ട് റൈറ്റ് ദെൻ, നൊമിതൻ്റെ മറുപടി വരുന്നതിന് മുമ്പ് ആ കറക്റ്റ് ടൈമിൽ, ആ രംഗം കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് എന്ത് ഉണ്ടായി? ഹർ നീസ് റിനി സ്റ്റെപ്സ് ഇൻ ടു ദ റൂം. അവളുടെ നീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഏതോ ഒരു സഹോദരൻ്റെ, അവിടുത്തെ മക്കളിൽ ആരുടെയോ ഒരാളുടെ മോള് റിനി സ്റ്റെപ്സ് ഇൻ ടു ദ റൂമിലേക്ക് വന്നു. എന്താ പിന്നെ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് അടുത്തൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. താങ്ക് യു.